അസ്സലാമു അലൈക്കും. ഷേസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പ്രഷർ കുക്കറിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. 1 കിലോ ബീഫാണ് ഞാൻ ഇതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ കറി എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പട്ടയും ഒരു ബേലീഫും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച 2 സവാളയും 2 പച്ചമുളകും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അരിഞ്ഞു വെച്ച 2 തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കഴുകി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മസാല എല്ലാ ഭാഗത്തും ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമില്ല. ആവശ്യത്തിന് ഉപ്പ്, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന് 15 മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫാക്കാം. കുക്കറിൻ്റെ പ്രഷർ കുറഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല ഗ്രേവിയോട് കൂടിയ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൊറോട്ടയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ താങ്ക് യു.